ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ്റെ അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റുകൾ എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഫൈനൽ അക്കൗണ്ട് തയ്യാറാക്കുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ പ്രോഫിറ്റിന് വേണ്ടിയിട്ടല്ലാതെ നിലകൊള്ളുന്ന, പ്രോഫിറ്റിന് വേണ്ടിയിട്ടല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെയാണ് നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻസ് എന്ന് പറയുന്നത്. നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻസിനെ നമ്മൾ ചുരുക്കിയിട്ട് NPO എന്ന് പറയും, നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻസ്. ഇത്തരം ഓർഗനൈസേഷൻസിന് എന്താണ് പ്രോഫിറ്റിന് വേണ്ടിയിട്ടല്ല അവർ പ്രവർത്തിക്കുന്നത്. ഇത്തരം ഓർഗനൈസേഷൻസിൻ്റെ എക്സാമ്പിൾസ് ഓർഫണേജസ്, ഓൾഡ് ഏജ് ഹോംസ്, ക്ലബ്ബുകൾ, ഇതൊക്കെ നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻസിൻ്റെ ഉദാഹരണമാണ്. ഇവർക്ക് എന്താണ് സോഷ്യൽ സർവീസാണ്, സോഷ്യൽ സർവീസാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ അവർ സോഷ്യൽ സർവീസ് നടത്തുന്നത്, അപ്പോൾ സോഷ്യൽ സർവീസ് നടത്തുന്നവരിൽ അവർക്ക് പ്രോഫിറ്റ് ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻസിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുമ്പോൾ നമ്മൾ സാധാരണ നമ്മൾ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ, പ്രോഫിറ്റ് ഏൺ ചെയ്യുന്ന ഓർഗനൈസേഷൻസിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് തയ്യാറാക്കുന്നത്? ട്രേഡിംഗ് അക്കൗണ്ട് കാണും, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് കാണും, ബാലൻസ് ഷീറ്റ് കാണും. എന്തുകൊണ്ടാണ് ട്രേഡിംഗ് അക്കൗണ്ട് വരുന്നത്? കാരണം അവർ ട്രേഡ് ചെയ്യുന്നു, സാധനങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് വഴി അവർക്ക് പ്രോഫിറ്റ് കിട്ടുന്നു. അതുകൊണ്ട് നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ട് തയ്യാറാക്കും. നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ വരുമ്പോൾ നമുക്ക് ട്രേഡിംഗ് അക്കൗണ്ട് തയ്യാറാക്കാൻ കഴിയത്തില്ല. കാരണം എന്താണ്? ഇവർ സോഷ്യൽ സർവീസാണ്, ഇവർ ഒന്നും വിറ്റ് ഒന്നും വിൽക്കുകയും വാങ്ങുകയും ചെയ്തിട്ട് അവർക്ക് പ്രോഫിറ്റ് കിട്ടുന്നില്ല. ഇപ്പം ഇത്തരത്തിൽ ഈ NPOസിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുമ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് റെസീപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ട്, റെസീപ്റ്റ്സ് ആൻഡ് പേയ്മെൻറ്റ്സ് അക്കൗണ്ട്. റെസീപ്റ്റ്സ് ആൻഡ് പേയ്മെൻറ്റ്സ് അക്കൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ക്യാഷ് ബുക്ക്, ക്യാഷ് ബുക്കിൽ നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ്റെ ക്യാഷ് ഇടപാടുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എഴുതിയിരിക്കും. ഇപ്പോൾ ഒരു മാസം ന്യൂസ് പേപ്പർ വാങ്ങുന്നത് തന്നെ, ന്യൂസ് പേപ്പറിൻ്റെ ഫീസ് ഒരു മാസത്തെ, അങ്ങനെ ന്യൂസ് പേപ്പർ നമ്മൾ 12 മാസം വരുത്തുമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ സ്റ്റേഷനറി ഐറ്റംസ്, ഈ മാസം സ്റ്റേഷനറി ഐറ്റംസ് വാങ്ങും, ചിലപ്പം അടുത്ത മാസം വാങ്ങും, ചിലപ്പോൾ അടുത്ത ആഴ്ച വാങ്ങും. അങ്ങനെ നമ്മുടെ ക്യാഷ് ബുക്കിൽ ഒരുപാട് കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരും. അപ്പം ഈ കാര്യങ്ങളെ എല്ലാം കൂടെ ചേർത്തിട്ട് സ്റ്റേഷനറി എന്ന ഒരൊറ്റ പേരിൽ ആ സ്റ്റേഷനറിയുടെ എല്ലാ എമൗണ്ട്സും നമ്മൾ റെസിപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ടിൽ എഴുതും. അതുപോലെ സ്റ്റേഷനറി വാങ്ങുന്നത് കൊണ്ട് നമ്മൾ സ്റ്റേഷനറി എന്നൊരു ഒറ്റ ഹെഡിങ് എടുത്തിട്ട് പേയ്മെൻറ്റ് സൈഡിൽ അതിൻ്റെ എമൗണ്ട് എഴുതും. അതുപോലെ തന്നെ നമ്മൾ വേറെ എന്തെങ്കിലും റെസിപ്റ്റുകൾ നമുക്ക് കിട്ടുവാണ്, എൻട്രൻസ് ഫീ. ഇപ്പോൾ ഡെയിലിയോ അല്ലെങ്കിൽ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒക്കെ നിറയെ പേര് നമ്മളിപ്പോൾ ഒരു ക്ലബ്ബാണ് നടത്തുന്നത്, ആ ക്ലബ്ബിൽ ജോയിൻ ചെയ്യുന്നതെന്ന് കരുത്. അപ്പോൾ അവർ അഡ്മിഷൻ ഫീസ് തരും, അങ്ങനെ എൻട്രൻസ് ഫീസ് തരും, അങ്ങനെ ഒരുപാട് എൻട്രൻസ് ഫീസ് കാണും. നമ്മുടെ ക്യാഷ് ബുക്കിൽ എൻട്രൻസ് ഫീസ് എന്ന പേരിൽ ഒരുപാട് എമൗണ്ട്സ് കാണും. ആ എമൗണ്ടുകളെല്ലാം കൂടെ ചേർത്തിട്ട് എൻട്രൻസ് ഫീസ് എന്നൊരു ഒറ്റ ഹെഡിങ്ങിൽ നമ്മൾ റെസിപ്റ്റിൻ്റെ സൈഡിൽ റെസിപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ടിൽ എഴുതും. അതാണ് റെസിപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ക്യാഷ് ബുക്കിൽ നമ്മൾ ഒരുപാട് ഒരു പേരിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടായിരിക്കും, അതെല്ലാം ഒരൊറ്റ പേരിലാക്കിയിട്ട് നമ്മൾ റിസീപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ടിൽ എഴുതും. അതാണ് ട്രയൽ ബാലൻസ് പോലെയാണ് റിസീപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ട് എന്ന് പറയാം. അടുത്തത് റിസീപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ട് കഴിഞ്ഞാൽ അടുത്തത് വരുന്നതെന്ന് വെച്ചാൽ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടാണ്. ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട്, ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വർഷത്തെ നമ്മുടെ ഇൻകവും, നമുക്ക് കിട്ടിയ വരുമാനം കിട്ടിയ വഴികളും, നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായത് പൈസ ചിലവായ വഴികളും, ഈ വർഷത്തെ കറണ്ട് ഇയറിൻ്റെ കാര്യം മാത്രമേ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ എഴുതുകയുള്ളൂ. കറണ്ട് ഇയറിലെ കാര്യങ്ങൾ മാത്രം എഴുതുന്നതാണ് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ. അത് റവന്യൂ നേച്ചർ ഉള്ളത്, റവന്യൂ നേച്ചർ എന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നതായിരിക്കണം, ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നതാണ് റവന്യൂ നേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ എവിടെ എഴുതും? ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ. ഇടയ്ക്കിടയ്ക്ക് സംഭവിച്ച ഈ വർഷത്തെ കാര്യങ്ങളാണ് നമ്മൾ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ എഴുതുന്നത്. ഒരു വർഷത്തെ ഇൻകത്തിൻ്റെയും എക്സ്പെൻഡിച്ചറുകളുടെയും സമ്മറിയാണ് നമ്മൾ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ എഴുതുന്നത്. പ്രോഫിറ്റ് ഏൺ ചെയ്യുന്ന ഓർഗനൈസേഷൻസിനെ വെച്ച് നോക്കുമ്പോൾ അവരുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന് ഈക്വലാണ് വേണമെങ്കിൽ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് എന്ന് പറയാം. നമുക്ക് കഴിഞ്ഞ വർഷവും അടുത്ത വർഷവും സംഭവിക്കുന്നത്, ഇപ്പം കഴിഞ്ഞ വർഷം എന്തെങ്കിലും എമൗണ്ട് നമുക്ക് പെൻഡിങ് ഉണ്ടായിരുന്നത് ഈ വർഷം കിട്ടി, അതൊരിക്കലും ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ എഴുതത്തില്ല. അതുപോലെ ആരെങ്കിലും അടുത്ത വർഷത്തേക്കുള്ള അഡ്മിഷൻ സബ്സ്ക്രിപ്ഷൻ ഫീ നമുക്ക് ഈ വർഷം തന്നു, അത് നമ്മൾ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ എഴുതില്ല. കറണ്ട് ഇയർ ഈ വർഷം സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ എഴുതുകയുള്ളൂ.
ബാലൻസ് എന്തായിരിക്കും കിട്ടുന്നത്? ചിലപ്പോൾ സർപ്ലസ് കിട്ടും, ചിലപ്പോൾ ഡെഫിസിറ്റ് ആയിരിക്കും. ചിലപ്പോൾ നമുക്ക് ഇൻകം കൂടുതലും വരവ് കൂടുതലും ചിലവ് കുറവും ആയിരിക്കും, അപ്പോൾ സർപ്ലസ് എന്ന് പറയും. അഥവാ ഇനിയിപ്പോൾ ചിലവാണ് കൂടുതൽ, എക്സ്പെൻഡിച്ചേഴ്സ് കൂടുതലാണ്, ഇൻകം കുറവാണ്, എക്സ്പെൻഡിച്ചേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ ഇൻകം കുറവാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? ഡെഫിസിറ്റ് എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ തയ്യാറാക്കുന്നതാണ് ബാലൻസ് ഷീറ്റ്. അപ്പോൾ ഇതാണ് നമ്മൾ NPOസിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ വരുന്ന സബ്സ്ക്രിപ്ഷൻ എന്ന ഒരു ഐറ്റം എങ്ങനെയാണ് നമ്മൾ അതിനെ സബ്സ്ക്രിപ്ഷനെ പറ്റിയിട്ട് മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചറിൻ്റെ ഒരു ഐറ്റമായ സബ്സ്ക്രിപ്ഷനാണ്. സബ്സ്ക്രിപ്ഷനിൽ വരുമ്പോൾ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരും. കാരണം സബ്സ്ക്രിപ്ഷൻ നമുക്ക് കിട്ടുന്നത് എവിടെ നിന്നാണ്? റെസിപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ടിൽ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞിട്ട് എഴുതിയിരിക്കും. അതിന് താഴെയായിട്ട് നമുക്ക് ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റുകൾ കാണും. ചിലപ്പോൾ ഈ സബ്സ്ക്രിപ്ഷൻ കഴിഞ്ഞ വർഷത്തെ ആയിരിക്കും, ചിലപ്പോൾ അഡ്വാൻസ് ആയിട്ട് ഈ വർഷം നമുക്ക് അടുത്ത വർഷത്തെ അഡ്വാൻസ് കിട്ടി കാണും, കഴിഞ്ഞ വർഷത്തെ ഈ വർഷത്തിൽ നമുക്ക് ഇനിയും എമൗണ്ട് കിട്ടാനുണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരുന്നതാണ് ഈ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. എന്താണ് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുമ്പോൾ? നമ്മുടെ ഒരു ക്ലബായാലും അല്ലെങ്കിൽ ഒരു ഒരു ക്ലബ്ബ് തന്നെ എടുക്കാം, നമുക്കൊരു ക്ലബ്ബ് എടുക്കാം, നമ്മളൊരു സ്പോർട്സ് ക്ലബ്ബ്. സ്പോർട്സ് ക്ലബ്ബിൽ നിരവധി മെമ്പേഴ്സ് കാണും, ജോയിൻ ചെയ്തവർ കാണും. അപ്പം ഈ മെമ്പേഴ്സ് വർഷാവർഷം ഒരു എമൗണ്ട് നമ്മുടെ ക്ലബിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യും. ആ എമൗണ്ടിനാണ് നമ്മൾ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. ക്ലബിൻ്റെ ഡെവലപ്മെൻറ്റിനും മറ്റു കാര്യങ്ങൾക്കും ആയിട്ട് ഒരു നിശ്ചിത എമൗണ്ട് മെമ്പേഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്യണം. അതാണ് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. ഈ സബ്സ്ക്രിപ്ഷൻ നമുക്ക് എവിടെയാണ്? സബ്സ്ക്രിപ്ഷൻ നമുക്ക് റിസീപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ടിൽ കാണും. പക്ഷേ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? റിസീപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ടിൽ കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും അടുത്ത വർഷത്തെയും ഒക്കെ എമൗണ്ടുകൾ കാണാൻ കഴിയും. നമുക്ക് മെയിനായിട്ട് ഈ സബ്സ്ക്രിപ്ഷൻ എവിടെയാണ് എഴുതേണ്ടത്? ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ എഴുതണം. ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ എഴുതുമ്പോൾ നമ്മൾ എന്താണ് ഓർക്കേണ്ടത്? കറണ്ട് ഇയർ സബ്സ്ക്രിപ്ഷൻ മാത്രമേ നമ്മൾ നോക്കാൻ പാടുള്ളൂ. കഴിഞ്ഞ വർഷത്തെയും അടുത്ത വർഷത്തേക്ക് നമ്മൾ ഈ നമ്മുടെ ഈ സബ്സ്ക്രിപ്ഷനിൽ നിന്ന് റിമൂവ് ചെയ്യണം. അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരു എക്സാമ്പിളിലൂടെ നമുക്ക് പഠിക്കാം. 2016 നമ്മൾക്ക് കിട്ടിയ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് 300,000 രൂപയാണെന്ന് കരുതുക. 300,000 രൂപ നമുക്ക് 2016 സബ്സ്ക്രിപ്ഷൻ ആയിട്ട് കിട്ടി. അപ്പം 2016 300,000 രൂപ കിട്ടിയെന്ന് വെച്ചാൽ ഫുൾ എമൗണ്ട് കിട്ടിയെന്നാണോ അർത്ഥം? ഇല്ല, കുറേ പേരൊക്കെ നമുക്ക് 2016 തന്നെ തരും. ചിലർ നമുക്ക് ഇനിയിപ്പോൾ 2016 തരേണ്ടവർ തരാതേ ഇരിക്കാം. ആ തരാതിരിക്കുന്ന എമൗണ്ടിന് നമ്മൾ എന്താണ് പറയുന്നത്? ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയും. ഔട്ട്സ്റ്റാൻഡിങ് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയും. 2016 എന്നുള്ള ഒരു ഇയറിൽ നമുക്ക് 300,000 rupees കിട്ടി. സബ്സ്ക്രിപ്ഷൻ്റെ പേരിൽ 300,000 രൂപ നമുക്ക് കിട്ടി. ഇനി കുറച്ച് എമൗണ്ട് കിട്ടാനുണ്ട്. ആ കിട്ടാനുള്ള എമൗണ്ട് എന്ന് വെച്ചാൽ എത്രയാണ്? 2016 ലാസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കുറച്ച് എമൗണ്ട് കിട്ടാനുണ്ട്. ആ കിട്ടാനുള്ള എമൗണ്ട് 25,000 രൂപയാണെന്ന് കരുതുക. അപ്പോൾ 300,000 രൂപ ഒരുപാട് പേര് തന്നു, പക്ഷേ ഇനിയും കുറച്ച് പേര് തരാനുണ്ട്. ആ എമൗണ്ട് എത്രയാണ്? 25,000 രൂപ. ആ എമൗണ്ട് നമുക്ക് എവിടെയാണ്? ഔട്ട്സ്റ്റാൻഡിങ് അറ്റ് ദ എൻഡ്. നമ്മൾ ആ വർഷത്തിൻ്റെ ലാസ്റ്റ് നോക്കുമ്പോൾ 25,000 രൂപയുടെ സബ്സ്ക്രിപ്ഷൻ മണി നമുക്ക് വീണ്ടും കിട്ടാനുണ്ട്. അപ്പം കിട്ടാനുള്ള ആ എമൗണ്ടിന് നമ്മൾ എന്ത് പറയും? ഔട്ട്സ്റ്റാൻഡിങ് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയും. ഇത് എവിടെയുള്ള ഇത് എപ്പം കിട്ടാനുള്ളതാണ്? എൻഡിൽ. എൻഡിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ, നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ തയ്യാറാക്കാൻ പോകുമ്പോൾ എൻഡിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 25,000 രൂപയുടെ സബ്സ്ക്രിപ്ഷൻ വീണ്ടും നമുക്ക് കിട്ടാനുണ്ട്. 300,000 കിട്ടി, 25,000 കിട്ടാനുണ്ട്. ആ കിട്ടാനുള്ള എമൗണ്ടിന് നമ്മൾ എന്ത് പറയാം? ഔട്ട്സ്റ്റാൻഡിങ് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയാം. ഔട്ട്സ്റ്റാൻഡിങ് എന്ന് വെച്ചാൽ ഇനി കിട്ടാനുള്ളതാണ്. ഔട്ട്സ്റ്റാൻഡിങ് അല്ലെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യനും കാണാൻ കഴിയുന്ന വാക്കാണ് അരിയേഴ്സ് എന്ന് പറയും. അരിയേഴ്സ് അല്ലെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയും. ഇപ്പൊ 2016 300,000 രൂപ കിട്ടി, 25,000 രൂപ ആ എൻഡ്. 2016 എൻഡ് നോക്കുമ്പോൾ ആ അക്കൗണ്ടിങ് ഇയറിന്റെ ലാസ്റ്റ് നമുക്ക് എൻഡിൽ നമുക്ക് 25,000 രൂപയെ ഇനി നമുക്ക് കിട്ടാനുണ്ട്. അതാണ് കിട്ടാനുള്ളതിന് ഔട്ട്സ്റ്റാൻഡിങ് എന്നല്ലെങ്കിൽ അരിയേഴ്സ് എന്ന് പറയും. നമുക്ക് ഈ 2017 കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്. 2017 തരാനുള്ള ഇപ്പം നമ്മൾ പലരും ഇപ്പോൾ ചെയ്യാറുണ്ട്. ഈ വർഷത്തെ എമൗണ്ട് കൊടുക്കുമ്പോൾ അടുത്ത വർഷത്തെയും കൂടെ ചേർത്ത് അങ്ങ് പേ ചെയ്യുന്നത്, അതിനെ നമ്മൾ എന്താണ് പറയുന്നത്? അങ്ങനെ അടുത്ത വർഷത്തെയും കൂടെ ചേർത്ത് പേ ചെയ്യുന്നതിന് നമ്മൾ എന്ത് പറയും? അഡ്വാൻസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അഡ്വാൻസ് എമൗണ്ട് നമുക്ക് എത്ര കിട്ടി? ഒരു 70,000 രൂപ അഡ്വാൻസ് എമൗണ്ട് കിട്ടിയെന്ന് കരുതുക. ഈ എമൗണ്ട് എപ്പോൾ ഉള്ളതാണ്? 2017 എമൗണ്ട് ആണ്. പക്ഷേ നമുക്ക് 2016 അത് കിട്ടിക്കഴിഞ്ഞു, അഡ്വാൻസ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞു. ഇത് ഇത്രയും സംഭവിച്ചെന്ന് കരുതുക. അപ്പോൾ നമുക്ക് എന്താണ്? 2016 ബിഗിനിങ് എൻഡ്. 2016 നമുക്ക് എത്ര സബ്സ്ക്രിപ്ഷൻ കിട്ടി? 300,000 രൂപയുടെ സബ്സ്ക്രിപ്ഷൻ കിട്ടി. എൻഡിൽ ഒരു 25,000 രൂപയുടെ സബ്സ്ക്രിപ്ഷൻ കൂടി കിട്ടാനുണ്ട്.
അത് കഴിഞ്ഞിട്ട് അഡ്വാൻസ് ആയിട്ട് നമുക്കൊരു 70,000 രൂപയും കിട്ടി. ഇനി നമ്മൾ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് എന്താണ് വേണ്ടത്? ഈ വർഷത്തെ കാര്യങ്ങൾ മാത്രമായിരിക്കണം നമ്മൾ എഴുതേണ്ടത്. ഈ വർഷത്തെ കാര്യങ്ങളിൽ വരുമ്പോൾ എന്തൊക്കെ എഴുതണം നമ്മൾ സിമ്പിളായിട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം. 2016 ഒരു 3 ലക്ഷം രൂപ നമുക്ക് കിട്ടി. അപ്പോൾ 3 ലക്ഷം രൂപ ആഡ് ചെയ്യണം, പ്ലസ് 25,000 രൂപ കിട്ടാനുണ്ട്. പക്ഷേ അത് ഈ വർഷത്തെയാണ്, കിട്ടിയിട്ടില്ലെങ്കിലും ഈ വർഷത്തെ എമൗണ്ടാണ്, അത് നമുക്ക് ഈ വർഷത്തേൽ തന്നെ രേഖപ്പെടുത്തണം. ഇത് കിട്ടിയിട്ടില്ല എന്ന് കരുതി നമുക്ക് ഒഴിവാക്കാൻ കഴിയത്തില്ല. ഈ വർഷത്തെ എമൗണ്ടുകൾ ഈ വർഷം കിട്ടിയാലും ഇല്ലെങ്കിലും, ഇനിയിപ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് അഡ്വാൻസ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിലും അത് നമ്മൾ ഇവിടെ തന്നെ എഴുതണം. അപ്പോൾ എത്ര എഴുതും? 25,000 രൂപ കിട്ടിയിട്ടില്ല, ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്, പക്ഷേ ഈ വർഷത്തെയാണ്, അതുകൊണ്ട് നമ്മൾ ഈ എമൗണ്ട് എഴുതിയേ കഴിയുള്ളൂ. അപ്പം ടോട്ടൽ എത്രയാണ് കിട്ടുന്നത്? 3,25,000. 3 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞു, 25,000 കിട്ടാനുണ്ട്. ഇത് രണ്ടും ഈ വർഷത്തെ അമൗണ്ട് നമ്മൾ ആഡ് ചെയ്തു. ഇനി നമ്മൾ എന്താ പറഞ്ഞത്? ഒരു 70,000 രൂപ അടുത്ത വർഷത്തെ കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എത്രയാണ്? 2017 എമൗണ്ട് ആണ് ഈ 70,000 എന്ന് പറയുന്നത്. അടുത്ത വർഷത്തെ എമൗണ്ട് ആണെന്ന് കരുതുക. അപ്പോൾ ഈ അടുത്ത വർഷത്തെ എമൗണ്ട് ഇതിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഈ 3 ലക്ഷത്തിൽ നമുക്ക് ഈ 70,000 ഇൻക്ലൂഡാണ്. ഈ 3 ലക്ഷം എന്ന് പറയുന്നത് നമ്മളെ ടോട്ടല് നമുക്ക് ഈ വർഷം കിട്ടിയ സബ്സ്ക്രിപ്ഷൻ ആണ്. ഈ വർഷത്തിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ ആണ് നമുക്ക് ഈ ഒരു അഡ്വാൻസ് എമൗണ്ട് കിട്ടിയത്. എന്ന് വെച്ചാൽ ഈ ടോട്ടലിൽ ഈ 70,000 ഇൻക്ലൂഡാണ്. അടുത്ത വർഷത്തെ 70,000 കൂടെ ചേർത്തിട്ടാണ് നമുക്ക് 3 ലക്ഷം രൂപ വന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ 70,000 ഇതിൽ നിന്ന് റിമൂവ് ചെയ്യണം. കാരണം എന്താണ്? ഈ 70,000 അടുത്ത വർഷത്തെയാണ്, അതുകൊണ്ട് അത് ഈ വർഷത്തെ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചറിൽ നമുക്ക് എഴുതാൻ കഴിയത്തില്ല. നമുക്ക് ടോട്ടൽ ഈ 3 ലക്ഷത്തിൽ, ഈ 3 ലക്ഷം എന്ന് പറയുന്നത് ആ ഒരു വർഷം 2016 ബിഗിനിങ് മുതൽ എൻഡ് വരെ കിട്ടിയ സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് ആണ്. ഇതിൽ ഈ അഡ്വാൻസ് ആയിട്ട് ഇടയ്ക്കെപ്പോഴോ കിട്ടിയ ഒരു മണിയാണ് ഈ അഡ്വാൻസ് 70,000. അതും ഇതിൽ ഇൻക്ലൂഡ് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് ഇതിൽ നിന്ന് എടുത്ത് മാറ്റണം. അപ്പം എത്രയാണ്? 3,25,000 നമുക്ക് ടോട്ടല് 3,25,000 രൂപയെന്ന് നമുക്ക് കിട്ടിയ അഡ്വാൻസ് എമൗണ്ട് നമ്മൾ മൈനസ് ചെയ്യണം. 70,000 രൂപ നമ്മൾ മൈനസ് ചെയ്യുന്നു. എത്ര കിട്ടുന്നു? 2,55,000. നമ്മൾ ഇത്രേ പറഞ്ഞുള്ളൂ. നമുക്ക് ഒരു വർഷത്തിൽ ഫുള്ളായിട്ടുള്ള സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് ഇത്രയായിരുന്നു. അതിൽ നിന്ന് നമുക്ക് കിട്ടാൻ ഇനി കിട്ടാനുണ്ട്. ഇത് കൂടാതെ 25,000 രൂപയും കൂടെ കിട്ടാനുണ്ട്. അതിനെ നമ്മൾ ഔട്ട്സ്റ്റാൻഡിങ് അല്ലെങ്കിൽ അരിയേഴ്സ് എന്ന് പറയും. അത് നമ്മൾ ആഡ് ചെയ്യുന്നു. അതിനുശേഷം നോക്കുമ്പോൾ അഡ്വാൻസ് ആയിട്ട് അടുത്ത വർഷത്തെ ഓൾറെഡി കിട്ടിയിരിക്കുന്നു. 70,000 രൂപ കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഈ 3 ലക്ഷത്തിൽ 70,000 ഇൻക്ലൂഡ് ആണ്. ഈ വർഷം കിട്ടിയതാണ്, അത് അടുത്ത വർഷത്തേക്കുള്ള എമൗണ്ട് ഈ വർഷം കിട്ടിയതായതുകൊണ്ട് ഇതിൽ നിന്ന് നമ്മൾ ഈ 70,000 കുറയ്ക്കുന്നു. അങ്ങനെ 2,80,000 കിട്ടുന്നു. രണ്ട് കാര്യങ്ങൾ പഠിച്ചു. ഔട്ട്സ്റ്റാൻഡിങ്ങും പഠിച്ചു, അഡ്വാൻസ് ആയിട്ട് കിട്ടുന്നതിനെയും പഠിച്ചു. ഔട്ട്സ്റ്റാൻഡിങ് ആണെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുന്നു, അഡ്വാൻസ് ആയിട്ട് കിട്ടിയതാണെങ്കിൽ അതിനെ നമ്മൾ മൈനസ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഒരു വർഷത്തെ കാര്യം നോക്കി. ഇപ്പോൾ 2016 ബിഗിനിങ്, 2016 എൻഡ്, അടുത്ത 2017 ബിഗിനിങ്, 2017 എൻഡ്. 2017 ബിഗിനിങ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു 25,000 രൂപയുടെ ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ട്. അത് എപ്പോൾ ഉള്ളതാണ്? 2016 ആ ഫിനാൻഷ്യൽ ഇയറിൻ്റെ എൻഡ്. 2016 ഫിനാൻഷ്യൽ ഇയറിൻ്റെ എൻഡ് എന്ന് പറയുന്നത് December 31 ആണെന്ന് കരുതുക. അപ്പോൾ 2017 1 ജാനുവരി അടുത്തത് തുടങ്ങുമ്പോൾ 25,000 രൂപയുടെ ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ട്. ഇത് എപ്പോൾ ഉള്ളതാണ്? കഴിഞ്ഞ വർഷമുള്ള ഔട്ട്സ്റ്റാൻഡിങ്. ഈ വർഷം നമുക്ക് 5 ലക്ഷം രൂപയുടെ സബ്സ്ക്രിപ്ഷൻ കിട്ടിയെന്ന് കരുതുക. 5 ലക്ഷം രൂപയുടെ സബ്സ്ക്രിപ്ഷൻ കിട്ടി, 25,000 രൂപയുടെ സബ്സ്ക്രിപ്ഷൻ ലാസ്റ്റ് ഇയറിലെ ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ട്. ഇനി നോക്കാൻ പോകുന്നത് ഈ 2017 വരുമ്പോൾ 5 ലക്ഷം രൂപയുടെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതിനർത്ഥം ഈ 25,000 ഈ 5 ലക്ഷത്തിൽ ഇൻക്ലൂഡാണ്. കഴിഞ്ഞ വർഷം നമുക്ക് കിട്ടാതിരുന്ന പൈസ ഈ വർഷം കിട്ടിയെന്ന് നമ്മൾ അസ്യൂം ചെയ്യണം. നമ്മുടെ ക്വസ്റ്റ്യനിൽ വേറെ ഒന്നും പറയുന്നില്ല എങ്കിൽ ഈ ഔട്ട്സ്റ്റാൻഡിങ് നെക്സ്റ്റ് ഇയറിലെ എമൗണ്ടിൽ ഇൻക്ലൂഡ് ആണെന്ന് കരുതുക. നെക്സ്റ്റ് ഇയറിലെ എമൗണ്ടിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ കരുതുക. ഈ 5 ലക്ഷം എന്ന് പറയുന്നത് 25,000 കൂടെ കഴിഞ്ഞ വർഷത്തെ എമൗണ്ട് എപ്പോഴോ കിട്ടിയെന്ന് കരുതുക. 2017 എൻഡ് ആകുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ 5 ലക്ഷം രൂപയുടെ സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് ഉണ്ട്. അതിനർത്ഥം ഈ 5 ലക്ഷം രൂപ പിന്നെ നമുക്ക് കിട്ടാൻ, കഴിഞ്ഞ വർഷം കിട്ടാനുള്ള ഒരു 25,000 ഉണ്ടായിരുന്നു, അത് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ആണ്, ഇതിൽ കിട്ടി എന്ന് തന്നെ കരുതുക. അങ്ങനെയാണ് നമ്മൾ അസ്യൂം ചെയ്യേണ്ടത്. അങ്ങനെ അസ്യൂം ചെയ്താലേ പറ്റുള്ളൂ. അത് ഇതിലുള്ള ഒരു നിയമമാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ, കഴിഞ്ഞ വർഷത്തെ എൻഡിലെ ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ പിറ്റേ വർഷം നമ്മുടെ സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് നോക്കുമ്പോൾ ആ എമൗണ്ടിൽ ഇത്
ആഡ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ നമ്മൾ അസ്യൂം ചെയ്യണം. അങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ നിന്ന് ഈ വർഷത്തിൽ നിന്നും ഈ എമൗണ്ട് നമ്മൾ എടുത്ത് മാറ്റണം. എടുത്ത് മാറ്റണം എന്ന് വെച്ചാൽ ഈ എമൗണ്ട് നമ്മൾ കുറയ്ക്കണം. കാരണം നമുക്ക് ഇനിയുള്ളത് നമ്മുടെ 2017 ഇയറിലെ കാര്യമാണ് നമ്മൾ നോക്കുന്നത്. 2017 ഇയറിൽ നമുക്ക് കിട്ടിയ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് എത്ര രൂപയാണ്? 500,000 രൂപയാണ്. പിന്നെ നോക്കുമ്പോൾ എന്താണ്, ആ വർഷത്തെ ബിഗിനിങ്ങിൽ 2017 ഫസ്റ്റ് ജാനുവരിയിൽ ഔട്ട്സ്റ്റാൻഡിംഗ് ഉണ്ട്. ഏത് വർഷത്തെ? 2016 ഔട്ട്സ്റ്റാൻഡിംഗ് ഉണ്ട്. 2016 ഔട്ട്സ്റ്റാൻഡിംഗ് ഉണ്ട് 25,000 രൂപ. 2016 ഔട്ട്സ്റ്റാൻഡിംഗ് എന്ന് പറയുമ്പോൾ ഏതാണ്, നെക്സ്റ്റ് ഇയറിൻ്റെ തുടക്കമാണ്, ബിഗിനിങ് ആണ്. 2017 ബിഗിനിങ്ങിലാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനെന്ന് പറയാം ഔട്ട്സ്റ്റാൻഡിംഗ് അറ്റ് ബിഗിനിങ് എന്ന് പറയും. അപ്പം 2017 കാര്യം വന്നപ്പോൾ 500,000 രൂപയുടെ സബ്സ്ക്രിപ്ഷൻ കിട്ടി. കഴിഞ്ഞ വർഷം ഒരു 25,000 രൂപ നമ്മൾ ഔട്ട്സ്റ്റാൻഡിംഗ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അത് നമ്മൾ കിട്ടി എന്ന് തന്നെ അസ്യൂം ചെയ്യുക. 500,000 ആ എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനെ എന്ത് പറയും, ഔട്ട്സ്റ്റാൻഡിംഗ് അറ്റ് ദ ബിഗിനിങ് എന്ന് പറയും. ഔട്ട്സ്റ്റാൻഡിംഗ് നമ്മുടെ തുടക്കത്തിൽ തന്നെ ഒരു 25,000 രൂപ ഔട്ട്സ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് എൻഡ് ആയപ്പോഴത്തേക്കും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 50,000 രൂപയുടെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഈ 50,000 കഴിഞ്ഞ വർഷത്തെ ആ കിട്ടാത്ത പൈസയും കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ അസ്യൂം ചെയ്യുക. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ വർഷത്തെ സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് നമ്മൾ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ എത്ര എഴുതണം, ഈ വർഷത്തെ എമൗണ്ടിൽ ഈ വർഷത്തെ കാര്യം മാത്രമേ ഉള്ളൂ, ഈ എമൗണ്ട് ഇതിൽ ഇൻക്ലൂഡ് ആയതുകൊണ്ട് നമ്മൾ ഇതിൽ നിന്ന് മൈനസ് ചെയ്യണം. അപ്പോൾ 100,000 രൂപയിൽ നിന്നും നമുക്ക് ഈ സബ്സ്ക്രിപ്ഷൻ നമുക്ക് കഴിഞ്ഞ വർഷം കിട്ടിയ കഴിഞ്ഞ വർഷത്തെ ഔട്ട്സ്റ്റാൻഡിംഗ് എമൗണ്ട് നമ്മൾ മൈനസ് ചെയ്യണം. മൈനസ് ചെയ്യുമ്പോൾ 475,000 രൂപ കിട്ടും. 2017 സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് കിട്ടി. നമ്മൾ കഴിഞ്ഞ കേസിൽ പഠിച്ചപ്പോൾ നമുക്കൊരു 70,000 രൂപ അഡ്വാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏത് വർഷത്തെ? 2017. അത് നമ്മൾ മൈനസ് ചെയ്തിട്ട് ഇവിടെ ഇപ്പോൾ ബാക്കി നിൽക്കുവാണ്. ആ എമൗണ്ട് നമ്മൾ ഇനി എന്ത് ചെയ്യണം, കറണ്ട് ഇയറിൻ്റെയാണ്, 2017. അപ്പം നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അപ്പം 475,000 കൂടെ പ്ലസ് ചെയ്യണം. എന്താണ് അഡ്വാൻസ് കിട്ടിയത്? എപ്പോൾ? കഴിഞ്ഞ വർഷം അഡ്വാൻസ്, 2016 അഡ്വാൻസ് കിട്ടിയ 2017 മണി ആഡ് ചെയ്യണം. അപ്പം 475,000 കൂടെ 70,000 കൂടെ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ വർഷത്തെ എമൗണ്ട് കിട്ടും, 545,000 രൂപ. ഈ 545,000 എന്ന് പറയുന്നത് 2017 ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ സബ്സ്ക്രിപ്ഷനിൽ നമ്മൾ സബ്സ്ക്രിപ്ഷൻ എന്ന് എഴുതിയിട്ട് നമ്മൾ എഴുതുന്ന മണിയാണ് ഈ 545,000 രൂപ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഇയർ നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ സബ്സ്ക്രിപ്ഷൻ്റെ കാര്യത്തിൽ, ആദ്യം നമുക്ക് ക്വസ്റ്റ്യനിൽ ടോട്ടൽ ആ ഇയർ കിട്ടിയ സബ്സ്ക്രിപ്ഷൻ തന്നിരിക്കും. അതിൻ്റെ കൂടെ നമുക്ക് എന്താണ് ഔട്ട്സ്റ്റാൻഡിംഗ് ബിഗിനിങ്ങിൻ്റെ കാര്യം തന്നിരിക്കും. അതിൻ്റെ കൂടെ ഔട്ട്സ്റ്റാൻഡിംഗ് എൻഡിലെ കാര്യം തന്നിരിക്കും. അത് കഴിഞ്ഞിട്ട് അഡ്വാൻസ് ആയിട്ട് കിട്ടിയത് തന്നിരിക്കും. സബ്സ്ക്രിപ്ഷൻ അഡ്വാൻസ് ആയിട്ട് കിട്ടിയത് തന്നിരിക്കും. അഡ്വാൻസ് ആയിട്ട് അടുത്ത വർഷത്തത് തന്നിരിക്കും. പിന്നെ അഡ്വാൻസ് ആയിട്ട് കഴിഞ്ഞ വർഷം കിട്ടിയത്, ലാസ്റ്റ് ഇയർ നമുക്ക് തന്ന ഈ വർഷത്തെ എമൗണ്ടും തന്നിരിക്കും. ഈ നാല് കാര്യങ്ങളാണ് തന്നിരിക്കുന്നത്. സബ്സ്ക്രിപ്ഷൻ ടോട്ടൽ എമൗണ്ടിൽ നമ്മൾ എന്തൊക്കെ ആഡ് ചെയ്യണം, ടോട്ടൽ എമൗണ്ടിൽ എൻഡിലെ കാര്യം ആഡ് ചെയ്യണം. എൻഡ് എന്ന് വെച്ചാൽ ആ വർഷം നമുക്ക് കിട്ടാനുള്ളത്, ഇനി ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് ഇനി ബാക്കിയുള്ളതാണ്, അത് നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. ബിഗിനിങ് എന്ന് വെച്ചാൽ എന്താണ്, കഴിഞ്ഞ വർഷം കിട്ടാനുള്ളതായിരുന്നു, അത് കിട്ടി എന്ന് അസ്യൂം ചെയ്യും. ടോട്ടൽ എമൗണ്ടിൽ ഈ ബിഗിനിങ്ങിൻ്റെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് കിട്ടിയെന്ന് തന്നെ. എങ്ങനെയാണ് ബിഗിനിങ്ങിൽ, 2017 ബിഗിനിങ്ങിൽ നമുക്ക് 25,000 രൂപയുടെ ഔട്ട്സ്റ്റാൻഡിംഗ് കിടപ്പുണ്ട്. ഏത് വർഷത്തെ? കഴിഞ്ഞ വർഷത്തെ. അത് നമ്മൾ ആ വർഷം എൻഡിൽ ടോട്ടൽ സബ്സ്ക്രിപ്ഷൻ നോക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അസ്യൂം ചെയ്യുന്നത്, ഇത് ഓൾറെഡി കിട്ടിയെന്ന്, കഴിഞ്ഞ വർഷത്തെ എമൗണ്ട് നമുക്ക് ഈ വർഷം കിട്ടിയെന്ന് അസ്യൂം ചെയ്യും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഔട്ട്സ്റ്റാൻഡിംഗ് ബിഗിനിങ് മൈനസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് എന്താണ് അഡ്വാൻസ് ആയിട്ട്, ഇനി അടുത്ത വർഷത്തേക്കുള്ളത്, 2018 എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ 2017 സമയത്ത് ആ അക്കൗണ്ടിങ് ഇയറിൽ 2018 ഇനി ഫ്യൂച്ചറിലേക്ക് വരുന്ന ഇയറിലെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, മൈനസ് ചെയ്യണം. കാരണം എന്താണ്, ഈ വർഷത്തെ അല്ലാത്തതുകൊണ്ട്. ഇനി ലാസ്റ്റ് ഇയർ 2016 2017 സബ്സ്ക്രിപ്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ, 2017 ഇയറാണ് നമ്മൾ നോക്കുന്നത്, ഇതാണ് നമ്മുടെ കറണ്ട് ഇയർ എന്ന് നമ്മൾ കരുതുക. 2017 എന്ന വർഷം നമുക്ക് 2018 എന്തെങ്കിലും അഡ്വാൻസ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം, മൈനസ് ചെയ്യണം. ഇനി 2016 എന്തെങ്കിലും അഡ്വാൻസ് ആയിട്ട് ഈ വർഷത്തേക്കുള്ളത്, ഇതാണ് കറണ്ട് ഇയർ എന്ന് നമ്മൾ കരുതുന്നത്, ഈ വർഷത്തേക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അത് പ്ലസ് ചെയ്യണം. ഇതാണ് സബ്സ്ക്രിപ്ഷൻ്റെ കാര്യത്തിൽ വരുന്നത്. നമ്മൾ ചെയ്യാൻ പോകുന്ന ക്വസ്റ്റ്യൻ ആണ് ഈ സ്ക്രീനിൽ വന്നത്. ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഡ്യൂറിംഗ് ദ ഇയർ 2013
15,000 outstanding 31st December 2013, 1,500 subscription received 2012 on accounting year of 2013, 800 subscription received in the 2000 in the year 2013 for outstanding amount of the 2012 400 received in the year 2013 for the year 2014 600. அப்ப இதுல நமக்கு என்ன கொண்டு அட்வான்ஸ் வருந்துണ്ട് outstanding வருந்துണ്ട് പിന്നെ എന്താണ്, പിന്നെ തുടക്കത്തിൽ സബ്സ്ക്രിപ്ഷൻ റിസീവ്, പിന്നെ ആ ഇയറിൽ 2013 എന്ന ഇയറിൽ സബ്സ്ക്രിപ്ഷൻ എത്രയാണ് സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് എന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇയർ എന്ന് പറയുന്നത് 2013 ആണ്, അതാണ് നമ്മുടെ കറണ്ട് ഇയർ എന്ന് പറയുന്നത്. ഈ ക്വസ്റ്റ്യനിൽ കറണ്ട് ഇയർ എന്ന് വെച്ചാൽ 2013 ആണ് നമ്മുടെ കറണ്ട് ഇയർ എന്ന് പറയുന്നത്. ഈ ഇയറിൽ നമുക്ക് ലഭിച്ച എമൗണ്ട് എന്ന് പറയുന്നത് 15,000 രൂപയാണ്. ഇത് ബിഗിനിങ്, ഇത് എൻഡ്, മീനിങ് എൻഡ്. അപ്പം നമ്മൾ സബ്സ്ക്രിപ്ഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, കറണ്ട് ഇയർ മാത്രമേ എടുക്കുകയുള്ളൂ. കറണ്ട് ഇയർ എന്ന് വെച്ചാൽ എത്രയാണ്, 2013 കാര്യം മാത്രമേ നമ്മൾ കണക്കിലെടുക്കുന്നുള്ളൂ. 2013 വരുമ്പോൾ 2014 എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലെസ് ചെയ്യണം, 2012 എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലെസ് ചെയ്യണം. ഇനി 12 എന്തെങ്കിലും 2013 എന്തെങ്കിലും അഡ്വാൻസ് ആയിട്ട് 12 കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യണം. അപ്പം ചെയ്യാമല്ലേ. സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഡ്യൂറിങ് 2013 തന്നിരിക്കുന്നത് 15,000 രൂപയാണ് നമ്മുടെ 2013 കറണ്ട് ഇയറിൻ്റെ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യന് പറഞ്ഞിരിക്കുന്നത് സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിങ് ആസ് 31st December 2013. നമുക്കിവിടെ അക്കൗണ്ടിങ് ഇയർ തന്നിരിക്കുന്നത് 31st December 2013 വരെയാണ്. അപ്പോൾ ജനുവരി ടു ഡിസംബർ ആണ് നമ്മൾ അക്കൗണ്ടിങ് ഇയർ ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. 31st December ഔട്ട്സ്റ്റാൻഡിങ് തന്നിട്ടുണ്ട്, 1,500 രൂപയാണ് ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഇത് 31st ജാനുവരി 2013 1st ജാനുവരി, ഇത് 31st ഡിസംബർ 2013, ഇത് ലാസ്റ്റ് ഡേ. അപ്പോൾ ലാസ്റ്റ് ഡേയിൽ എൻഡിൽ ഔട്ട്സ്റ്റാൻഡിങ്, എൻഡിൽ 1,500 രൂപ തന്നിട്ടുണ്ട്. ഇത് ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് ആണ്. 1,500 രൂപ എൻഡിൽ തന്നെന്ന് വെച്ചാൽ 15,000 രൂപയെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. 1,500 രൂപ ഇനിയും കിട്ടാനുണ്ട്. അപ്പോൾ ആ 1,500 രൂപ എന്ത് ചെയ്യണം, നമ്മൾ ആഡ് ചെയ്യേണ്ട എമൗണ്ട് ആണ്. പ്ലസ് ചെയ്യുന്നു കറണ്ട് ഇയേഴ്സ് ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറഞ്ഞ് 1,500. എങ്ങനെയാണ് 31st ഡിസംബറിൽ 1,500 ഔട്ട്സ്റ്റാൻഡിങ് എന്ന് തന്നിരിക്കുന്നത് എന്ന് വെച്ചാൽ ജനുവരി മുതൽ ഡിസംബർ വരെ നമുക്ക് കിട്ടിയിട്ടുള്ള എമൗണ്ട് 15,000 ആണ്. 1,500 ഇനി കിട്ടാനുണ്ട്. ആ കിട്ടാനുള്ള എമൗണ്ടും കറണ്ട് ഇയറിൻ്റെ ആയതുകൊണ്ട് നമ്മൾ ഇതിൽ ആഡ് ചെയ്യണം. നെക്സ്റ്റ് പറഞ്ഞേക്കുന്നത് സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ ദ ഇയർ 2012 ഓൺ അക്കൗണ്ടിങ് ഇയർ ഓഫ് 2013 എന്ന് വെച്ചാൽ 2012 നമുക്കൊരു 800 രൂപ കിട്ടി. ഈ 800 രൂപയെന്ന് പറയുന്നത് എന്താണ് പറഞ്ഞേക്കുന്നത്, അഡ്വാൻസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഏത് ഇയറിൻ്റെ, 2013 നമ്മളിപ്പം കറണ്ട് ഇയർ ആയിട്ട് കണക്കാക്കിയ 2013 അഡ്വാൻസ് എമൗണ്ട് ആണത്. അതുകൊണ്ട് അഡ്വാൻസ് ഈ 2013 ആയതുകൊണ്ട് എന്താണ്, കറണ്ട് ഇയറിൻ്റെ ആയതുകൊണ്ട് നമ്മൾ വീണ്ടും ആഡ് ചെയ്യുന്നു. പ്ലസ് റിസീവ്ഡ് ഇൻ 2012 നമുക്ക് 13 ഒരു 800 രൂപ കിട്ടിയിട്ടുണ്ട്, അതും ആഡ് ചെയ്യുന്നു. നെക്സ്റ്റ് പറഞ്ഞേക്കുന്നത് എന്താണ്, സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ ദ ഇയർ 2013 ഫോർ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് ഓഫ് 2012. 2012 ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട്, 2012 ഒരു ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട്, 2012 ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് എവിടെയാണ് വരുന്നത്, ഈ 2013 ബിഗിനിങ്ങിലായിരിക്കും വരുന്നത്. 2000 എൻഡിലാണ് ഔട്ട്സ്റ്റാൻഡിങ് കാണിക്കുന്നത്. 2012 എൻഡ് എന്ന് പറയുമ്പം 2013 തുടക്കമാണ്. അപ്പം ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് ബിഗിനിങ്ങിൽ തന്നിരിക്കുകയാണ്. ബിഗിനിങ്ങിലെ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് എത്രയാണ് നമുക്ക് തന്നിരിക്കുന്നത്, 400 രൂപയാണ്. 400 രൂപ എന്ന് പറയുന്നത് എന്താണ്, 2012 ഔട്ട്സ്റ്റാൻഡിങ് ആണ്. അതുകൊണ്ട് തന്നെ ഈ 400 രൂപ നമ്മൾ ഈ 15,000 ഇൻക്ലൂഡ് ആയതുകൊണ്ട് എന്ത് ചെയ്യണം, 400 രൂപ നമ്മൾ മൈനസ് ചെയ്യണം. ഇവിടെയാണ് ഈ എൻഡിലാണ്, 2012 എൻഡിലാണ് 400 രൂപ വരുന്നത് ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് ആയിട്ട്. അത് 2012 എൻഡ് ആണ്, പക്ഷെ 2013 നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് 2013 തുടക്കമാണ്, 1st ജാനുവരിയിൽ നമുക്കൊരു ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് ആയിട്ട് കാണാൻ കഴിയും. അത് പ്രീവിയസ് ഇയറിൻ്റെ ഔട്ട്സ്റ്റാൻഡിങ് ആണ്. അത് നമ്മൾ എങ്ങനെയാണ് അതിനെ അസ്യൂം ചെയ്യുന്നത്, നമ്മൾ ഈ വർഷത്തെ കാൽക്കുലേറ്റ് പൈസ എല്ലാം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ വർഷത്തെ എമൗണ്ട് നമ്മൾക്ക് സബ്സ്ക്രിപ്ഷൻ 15,000 കിട്ടിയെന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് അസ്യൂം ചെയ്യുന്നത്, കഴിഞ്ഞ വർഷത്തെ ആ എൻഡിലെ ഔട്ട്സ്റ്റാൻഡിങ് ഇതിൽ ഇൻക്ലൂഡ് ആണെന്ന് അസ്യൂം ചെയ്യുകയാണ് നമുക്ക്
ഈ 400 രൂപ നമുക്ക് കിട്ടി എന്ന് നമ്മൾ അസ്യൂം ചെയ്യുകയാണ്. അപ്പൊ എന്ത് ചെയ്യണം, 15,000 രൂപയിൽ നിന്ന് ഈ 400 രൂപ നമ്മൾ മൈനസ് ചെയ്യണം. റിസീവ്ഡ് ഫോർ 2012. 2012 ഈ 400 രൂപ നമുക്ക് ഇവിടെ കിട്ടിയെന്ന് ഈ വർഷം കിട്ടിയെന്ന് അസ്യൂം ചെയ്യണോണ്ട് 2012 ആയതുകൊണ്ട് പ്രീവിയസ് ഇയറിന്റെ ആയതുകൊണ്ട് നമ്മൾ മൈനസ് ചെയ്യുന്നു എത്ര രൂപ, 400 രൂപ. നെക്സ്റ്റ് പറയുന്നത് സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ ദ ഇയർ 2013 ഫോർ ദ ഇയർ 2014. എന്ന് വെച്ചാൽ 2013 ഈ കാലയളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എമൗണ്ട് എത്രയാണ് കിട്ടിയത്? 600 രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ 600 രൂപ എന്ന് പറയുന്നത് എപ്പോൾ ഉള്ള എമൗണ്ട് ആണ്? 2014 നെക്സ്റ്റ് വരുന്ന ഇയറിൻ്റെ ഈ 600 ആണ് നമുക്ക് കിട്ടിയത്. അപ്പം നമ്മൾ എങ്ങനെയാണ്, ഈ 600 ഈ 15,000 ഇൻക്ലൂഡ് ആയിരിക്കുവാണ്. നമുക്ക് ഈ വർഷം കിട്ടിയ 15,000 ഈ 600 ഇൻക്ലൂഡാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, കഴിഞ്ഞ വർഷത്തെ ഔട്ട്സ്റ്റാൻഡിങ് ഇൻക്ലൂഡ് നമുക്ക് കിട്ടി എന്നുള്ള കൺസെപ്റ്റ് പോലെ തന്നെയാണ് ഈ വർഷം 600 കിട്ടിയിട്ടുണ്ട്. ആ 600 ലാസ്റ്റ് നമ്മൾ കണക്കൂട്ടുമ്പോൾ ഈ 15,000 കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, 600 മൈനസ് ചെയ്യണം. ഈ 15,000 നമുക്ക് എവിടെയാണ് കാണാൻ കഴിയുന്നത്, നമ്മുടെ റിസീപ്റ്റ് ആൻഡ് പേയ്മെന്റ് അക്കൗണ്ടിലായിരിക്കും ഈ സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് കിടക്കുന്നത്. റിസീപ്റ്റ് ആൻഡ് പേയ്മെന്റ് അക്കൗണ്ടിൽ കിടക്കുന്ന എമൗണ്ട് എന്ന് വെക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെയും അടുത്ത വർഷത്തെയും അഡ്വാൻസും ഔട്ട്സ്റ്റാൻഡിങ്ങുകളും എല്ലാം ചേർന്നിട്ടുള്ളതാണ്. ഇതാണ് ഈ എമൗണ്ടിൽ നിന്നാണ് നമുക്ക് കിട്ടിയതും കിട്ടാനുള്ളതുമായിട്ടുള്ള ആഡ് ചെയ്യുകയും ലെസ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ അടുത്ത വർഷത്തേക്കുള്ളത് 600 രൂപ നമ്മൾ കിട്ടിയെന്ന് നമ്മൾ കിട്ടിക്കഴിഞ്ഞു എന്നാണ് ക്വസ്റ്റ്യൻ പറയുന്നത്. അപ്പോൾ കിട്ടിയെന്ന് വെച്ചാൽ ആ 600 രൂപ എവിടെയാണ്, 15,000 കൂടെ ഇരിക്കുകയാണ്. 15,000 ഈ 600 കൂടെ ഇൻക്ലൂഡാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ലെസ് ചെയ്യണം. വീണ്ടും ലെസ് ചെയ്യുന്നു അഡ്വാൻസ് ഫോർ 2014 എത്രയാണ്, 600 രൂപ. ക്വസ്റ്റ്യൻ തന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും എഴുതി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഈ വർഷത്തെ ഫുള്ള് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 15,000 നമുക്ക് റിസീപ്റ്റ് ആൻഡ് പേയ്മെന്റ് അക്കൗണ്ടിൽ നിന്ന് കിട്ടുന്നത്. അതിൽ എന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, ആദ്യം നമ്മൾ എന്താണ് കറണ്ട് ഇയർ ഔട്ട്സ്റ്റാൻഡിങ്, 15,000 നമ്മളെ ഈ വർഷത്തെ എമൗണ്ട്. പക്ഷെ 1,500 രൂപ ഇനി കിട്ടാനുണ്ട്. 1,500 എന്ന് പറയുമ്പോൾ എൻഡിൽ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കുവാണ് ഈ വർഷത്തെ പൈസ, അത് ആഡ് ചെയ്യുന്നു ഈ വർഷത്തെ ആയതുകൊണ്ട്. അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ വർഷം 800 രൂപ അഡ്വാൻസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഈ വർഷത്തെ സബ്സ്ക്രിപ്ഷൻ, അതും ആഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ എന്താണ്, കഴിഞ്ഞ വർഷത്തെ ഒരു ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. ആ ഔട്ട്സ്റ്റാൻഡിങ് കഴിഞ്ഞ വർഷം കിട്ടാത്തതുകൊണ്ട് നമ്മൾ എന്ത് അസ്യൂം ചെയ്ത്, ഈ വർഷം കിട്ടിയിട്ടുണ്ട്, ഈ വർഷം ഈ 15,000 കൂടെ ഉണ്ട് ആ എമൗണ്ട് എന്നുള്ള അസംഷനിൽ നമ്മൾ 400 കുറയ്ക്കുന്നു. അതുപോലെ 600 രൂപ അടുത്ത വർഷത്തേക്ക് 2014 വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ 600 രൂപ നെക്സ്റ്റ് ഇയറിൻ്റെ ആണ്. അതുകൊണ്ട് അത് ഈ കറണ്ട് ഇയറിന് കാണിക്കേണ്ട കാര്യമില്ല, അത് നമ്മൾ മൈനസ് ചെയ്യുന്നു. മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് ആൻസർ കിട്ടുന്നത്? 16,300. ഈ 16,300 ഇനി നമ്മൾ എവിടെയാണ് എഴുതുന്നത്? 15,000 നമുക്ക് കിട്ടിയത് റിസീപ്റ്റ് ആൻഡ് പേയ്മെന്റ് അക്കൗണ്ടിൽ നിന്ന്. ഈ എമൗണ്ട് നമ്മൾ എഴുതുന്നത് എവിടെയാണ്? ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ. കറണ്ട് ഇയറിൽ നമുക്ക് കിട്ടിയ സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് ആണ് ഈ 16,300 എന്ന് പറയുന്നത്. അപ്പം എന്താണ് നമ്മൾ എഴുതേണ്ടത്? സബ്സ്ക്രിപ്ഷൻ ടു ബി ഷോൺ ഇൻ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട്. ഏത് വർഷത്തെ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചറിലാണ്? 2013. അതാണ് നമ്മളെ കറണ്ട് ഇയർ. ഇതാണ് നമ്മൾ ആൻസർ എന്ന് പറയുന്നത്. ഇത് നമ്മൾ കൺസെപ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഒന്നുമില്ല, നമ്മൾ ഈ വർഷത്തെ കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുക. കഴിഞ്ഞ വർഷത്തെയും അഡ്വാൻസ് ആയിട്ടുള്ള ഫ്യൂച്ചർ ഇയറിൻ്റെയും കാര്യങ്ങൾ ഇതിൽ നിന്ന് മൈനസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, കഴിഞ്ഞ വർഷം എന്തെങ്കിലും ഒരു ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കറണ്ട് ഇയറിൽ കിട്ടിയതായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ എമൗണ്ട് നമ്മൾ മൈനസ് ചെയ്യണം. എന്ന് വെച്ചാൽ എന്താണ് മൈനസ് ചെയ്യേണ്ടത്? എന്തൊക്കെയാണ്? സബ്സ്ക്രിപ്ഷൻ്റെ കൂടെ ഈ വർഷത്തെ സബ്സ്ക്രിപ്ഷൻ എമൗണ്ടിൻ്റെ കൂടെ ഔട്ട്സ്റ്റാൻഡിങ് എൻഡ് ആഡ് ചെയ്യണം. ഔട്ട്സ്റ്റാൻഡിങ് ബിഗിനിങ് എന്ത് ചെയ്യണം? മൈനസ് ചെയ്യണം. എൻഡ് ആഡും ചെയ്യണം, ഔട്ട്സ്റ്റാൻഡിങ്ങും ബിഗിനിങ്ങും മൈനസും ചെയ്യണം. ബിഗിനിങ് എന്ന് വെച്ചാൽ നമ്മൾ എന്താണ്, കഴിഞ്ഞ വർഷത്തെ എമൗണ്ട് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താണ് അസ്യൂം ചെയ്യുന്നത്, ഇവിടെ അസ്യൂം ചെയ്യുകയാണ് എന്താണ്, ഈ വർഷം ഈ എമൗണ്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു അസംഷനിൽ എത്തുന്നത് കൊണ്ട് ഇത് നമ്മൾ മൈനസ് ചെയ്യുന്നു. ഇത് നമ്മൾ കൺസെപ്റ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. ഇനി എല്ലാം കൂടെ ഉൾക്കൊള്ളുന്ന ഒരു അടിപൊളി ക്വസ്റ്റ്യൻ ചെയ്യാം. നമ്മൾ ചെയ്യാൻ പോകുന്ന ക്വസ്റ്റ്യൻ ആണ് സ്ക്രീനിൽ വന്നത്. കാൽക്കുലേറ്റ് എമൗണ്ട് ഓഫ് സബ്സ്ക്രിപ്ഷൻസ് വിച്ച് വിൽ ബി ട്രീറ്റഡ് as income for year ended 31st March 2018 for each of the following cases. അപ്പം നമുക്ക് 5 കേസുകൾ തന്നിട്ടുണ്ട്. അത് ഓരോ കേസായിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഇയർ എപ്പോഴാണ് എൻഡ് ചെയ്യുന്നത്? 31st March 2018 മാർച്ചിലാണ്.
2018 നമ്മൾ കറണ്ട് ഇയർ ആയിട്ട് ആ 2018 കാര്യങ്ങളാണ് നമുക്കപ്പം കണ്ടുപിടിക്കേണ്ടത്. കേസ് വണ്ണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കേസ് വണ്ണിൽ എന്താണ് ക്വസ്റ്റ്യൻ പറയുന്നത്? സബ്സ്ക്രിപ്ഷൻ കളക്റ്റഡ് ഡ്യൂറിംഗ് ദ ഇയർ എൻഡഡ് 31 മാർച്ച് 2018 250,000, 250,000 രൂപയുടെ സബ്സ്ക്രിപ്ഷൻ 2018 മാർച്ച് എൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. 250,000 രൂപയാണ് നമുക്ക് കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫോർമാറ്റ് ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കണ്ടല്ലോ, അപ്പോൾ ഒന്ന് പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്തു നോക്കുക. നമ്മൾ തൊട്ട് മുകളിൽ ചില കൺസെപ്റ്റ് വെച്ചിട്ട് ഇതിൻ്റെ ആൻസർ ചെയ്യുക. ചെയ്യുമ്പോൾ കറക്റ്റ് കിട്ടുന്നൊന്ന് പിന്നെ വീഡിയോ കണ്ട് നോക്കിയാൽ മതി. എത്രയാണ്? 250,000 ആണ് നമ്മുടെ ഈ കറണ്ട് ഇയർ ആയിട്ടുള്ള 2018 സബ്സ്ക്രിപ്ഷൻ കിട്ടിയ മണി എന്ന് പറയുന്നത്. അത് നമ്മൾ എഴുതി. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് പറയുന്നത് എന്താണ്, സെക്കൻഡ് പറയുന്നത് എന്താണ്? സബ്സ്ക്രിപ്ഷൻ ഇൻ എരീസ് ഫോർ ദ ഇയർ എൻഡഡ് 31 മാർച്ച് 2018. ഞാൻ പറഞ്ഞു ഔട്ട്സ്റ്റാൻഡിങ്ങിൻ്റെ മറ്റൊരു വേർഡാണ് അരീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് എഴുതണം? 31 മാർച്ച് 2018 നമ്മളെ കറണ്ട് ഇയർ 2018 ആണ്. 2018 ലാസ്റ്റ് കിട്ടിയെന്നാണ് പറയുന്നത്. ലാസ്റ്റ് എന്താണ്? ഇയർ എൻഡഡ് 31 മാർച്ചിൽ. അപ്പോൾ 31 മാർച്ച് എന്ന് പറയുമ്പോൾ ഔട്ട്സ്റ്റാൻഡിങ് അറ്റ് ദ എൻഡാണ്. എൻഡിൽ ഔട്ട്സ്റ്റാൻഡിങ് എന്ന് വെച്ചാൽ എന്താണ് നമുക്ക് കിട്ടാനുള്ളത്? എൻഡിൽ ഔട്ട്സ്റ്റാൻഡിങ് സബ്സ്ക്രിപ്ഷൻ, നമുക്ക് എൻഡിലെ ഈ മണി എന്ന് പറയുന്നത് നമ്മുടെ ഔട്ട്സ്റ്റാൻഡിങ് ആണ്, ഇനി നമുക്ക് കിട്ടാനുള്ള മണിയാണ്. അപ്പോൾ ഈ 250,000 നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതിൽ കിട്ടാനുള്ള മണി എൻഡിൽ നമുക്ക് 6,000 രൂപയുടെ മണിയും കൂടെ ഇനി നമ്മളിലേക്ക് വരും. അതുകൊണ്ടാണ് ഔട്ട്സ്റ്റാൻഡിങ് അറേസ്. നമ്മുടെ ഇവിടെ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്ന വേർഡ് സബ്സ്ക്രിപ്ഷൻ ഇൻ അറേസ് ഫോർ ദ ഇയർ എൻഡഡ് 31 മാർച്ച് 2018. എൻഡിൽ 6,000 രൂപയും കൂടെ ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ട്. എന്ന് വെച്ചാൽ എന്തെയ്യണം? എൻഡിൽ ഔട്ട്സ്റ്റാൻഡിങ് എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. ഈ 250,000 പുറമെ 6,000 രൂപയും കൂടെ നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. പ്ലസ് ചെയ്യുന്നു സബ്സ്ക്രിപ്ഷൻ ഇൻ അറേസ് ഫോർ ദ ഇയർ 2017-18. ഇത് നമുക്ക് കിട്ടേണ്ട എമൗണ്ട് ആണ്. നെക്സ്റ്റ് സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ഫോർ ദ ഇയർ എൻഡഡ് 31 മാർച്ച് 2019. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് 2019 അഡ്വാൻസ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞു. അഡ്വാൻസ് ആയിട്ട് കിട്ടിയ ഈ വർഷത്തെ അല്ലാത്തത് കൊണ്ട് മൈനസ് ചെയ്യണം. ലെസ് ചെയ്യുന്നു. എങ്ങനെയാണ് എഴുതുന്നത്? ലെസ് സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ഫോർ ദ ഇയർ 2018-19. ഇനി നമ്മൾ ആൻസർ ചെയ്യുന്നു. ആൻസർ ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? 251,000 രൂപയാണ് നമ്മുടെ ആൻസറായിട്ട് കിട്ടുന്നത്. നമ്മളെന്താണ് ഇത്? നമ്മുടെ 2001 കേസിൽ 2018 ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിലേക്ക് പോകുന്ന സബ്സ്ക്രിപ്ഷൻ മണിയാണ്. ഇനി കേസ് 2 നോക്കാം. ഞാൻ ഇനി ഫോർമാറ്റ് വരയ്ക്കുന്നില്ല, നിങ്ങൾ ഫോർമാറ്റ് വരച്ച് തന്നെ ആൻസർ ചെയ്യണം. കേസ് 2 എത്ര എന്താണ് പറയുന്നത്? സബ്സ്ക്രിപ്ഷൻ കളക്ടഡ് ഡ്യൂറിംഗ് ദ ഇയർ 31 മാർച്ച് 2018. അപ്പോൾ 18 കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത് 49,000 ആണെന്നാണ് നെക്സ്റ്റ് പറയുന്നത്. എത്രയാണ് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ? 49,000 രൂപയാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയതെന്ന് പറയുന്ന എമൗണ്ട്. 2000 നമ്മുടെ ഇയർ എന്ന് പറയുന്നത് 2017-2018 ആണ്. സോറി, 2017-2018 ആണ്. അപ്പം 1 ഏപ്രിൽ 2017 to 31 മാർച്ച് 2018 ഈ കാലയളവിൽ നമുക്ക് 49,000 രൂപ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നെക്സ്റ്റ് പറയുന്നത് സബ്സ്ക്രിപ്ഷൻ ഫോർ ദ ഇയർ എൻഡഡ് 31 മാർച്ച് 2018 കളക്ടഡ് ഇൻ ദ ഇയർ 31 മാർച്ച് 2017. ഈ 18 എമൗണ്ട് നമ്മൾ 17 കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. 17 നമുക്ക് എന്താന്ന് വെച്ചാൽ എന്താണ് അഡ്വാൻസ് ആയിട്ട് നമുക്ക് ഈ 18 എമൗണ്ട് തന്നിട്ടുണ്ട്. 2018 3,000 രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട് അഡ്വാൻസ് ആയിട്ട്. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് കിട്ടിയെന്ന് വെച്ചാൽ എന്താണ് ഈ വർഷത്തത്? ഈ വർഷത്തിൽ ആഡ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. 2016-2017 നമ്മൾ ഈ എമൗണ്ട് കളക്ട് ചെയ്തു 3,000 രൂപ. നെക്സ്റ്റ് പറയുന്നത് സബ്സ്ക്രിപ്ഷൻ അൺപെയ്ഡ് ഫോർ ദ ഇയർ എൻഡഡ് 31 മാർച്ച് 2018. അൺപെയ്ഡ്, പേ ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ എന്താണ്? അൺപെയ്ഡ് എന്ന് പറയുന്നത് ഔട്ട്സ്റ്റാൻഡിങ്ങിൻ്റെ മറ്റൊരു വാക്കാണ്. അപ്പം പേ ചെയ്യാത്ത സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് 2,000 രൂപയാണ്. ആ 2,000 ഈ വർഷത്തേതായതുകൊണ്ട് നമ്മൾ വീണ്ടും ആഡ് ചെയ്യുകയാണ്. 2,000. അപ്പം പ്രാവശ്യത്തെ കേസിൽ എല്ലാം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? 1,000 രൂപയാണ് നമ്മുടെ എമൗണ്ട് എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ചാൽ എന്താണ്? ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ സബ്സ്ക്രിപ്ഷൻ എന്ന പേരിൽ പോവും. നമ്മൾ എന്താണ് എഴുതേണ്ടത്? സബ്സ്ക്രിപ്ഷൻ ഇതാണ് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചറിലേക്ക്, സെക്കൻഡ് കേസിൽ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിലേക്ക് പോകുന്ന എമൗണ്ട് എന്ന് പറയുന്നത്. കേസ് 3 ക്വസ്റ്റ്യൻ പറയുന്നത് സബ്സ്ക്രിപ്ഷൻ റിസീവ് ഡ്യൂറിംഗ് ദ ഇയർ എൻഡഡ് 31 മാർച്ച് 2018 25,000 രൂപയാണ്.
വീണ്ടും എഴുതുന്നു പറയുന്ന എമൗണ്ട് 25,000 രൂപയാണ്. ഔട്ടർ കോളത്തിൽ എമൗണ്ട് കോളത്തിൽ എഴുതുന്നു. അത് കഴിഞ്ഞിട്ട് നോക്കുക, ആഡ് ചെയ്യണോ ലെസ് ചെയ്യണോ എന്ന് വായിച്ചു നോക്കുക. സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിംഗ് ഇൻ ദ ബിഗിനിങ് ഓഫ് ദ ഇയർ എൻഡഡ് 31st March 2018. സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിംഗ് ഇൻ ദ ബിഗിനിങ് ബിഗിനിങ്ങാണ്. ബിഗിനിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇയർ എന്ന് വെച്ചാൽ 2017 to 2018 ആണ് ക്വസ്റ്റ്യനിൽ പറയുന്നത്. 2000 ഈ ഇയറിന്റെ തുടക്കത്തിൽ എന്ന് വെച്ചാൽ ബിഗിനിങ്ങിൽ, ബിഗിനിങ്ങിൽ ഒരു 3000 രൂപ കിട്ടിയെന്നാണ്. ബിഗിനിങ്ങിൽ കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത് എന്താണ്, 2017 ലാസ്റ്റ് ഉള്ള ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇപ്പം നമ്മൾ എങ്ങനെ അസ്യൂം ചെയ്തും ഇങ്ങനെ ഒരു ഔട്ട്സ്റ്റാൻഡിംഗ് ഉണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ എമൗണ്ട് 25,000 ആണ്. ഈ 25,000 ഈ എമൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ അസ്യൂം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഇത് കഴിഞ്ഞ വർഷത്തെ ഒരു 3000 ഇതിലുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, മൈനസ് ചെയ്യണം. അപ്പോൾ ബിഗിനിങ്ങിലെ ഔട്ട്സ്റ്റാൻഡിംഗ് നമ്മൾ മൈനസ് ചെയ്യണം, ലെസ് ചെയ്യണം. 1,000 രൂപയാണ് ഇത് നമ്മൾ മൈനസ് ചെയ്യേണ്ട മണിയാണ്. അടുത്ത ക്വസ്റ്റ്യനിൽ പറഞ്ഞേക്കുന്നത് സബ്സ്ക്രിപ്ഷൻ നോട്ട് എറ്റ് കളക്റ്റഡ് ഫോർ ദ ഇയർ എൻഡഡ് 31st March 2018. സബ്സ്ക്രിപ്ഷൻ 2018 സബ്സ്ക്രിപ്ഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല, നമ്മൾ കളക്ട് ചെയ്തിട്ടില്ല, നമ്മുടെ കയ്യിൽ എത്തിയിട്ടില്ല. എന്ന് വെച്ചാൽ അതെന്താണ്, അത് എൻഡിലെ ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. അത് നമ്മൾ എന്ത് ചെയ്യണം, ഈ വർഷത്തേതായത് കൊണ്ട് ഈ വർഷത്തെ എമൗണ്ട് ഇതുവരെയും കിട്ടാത്തത് കൊണ്ട് എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം. ഈ വർഷത്തെ എമൗണ്ടുകളെല്ലാം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം. എത്ര രൂപയാണ്, 5,000 രൂപ. 3 ഈ 3 കേസിൽ തന്നിരിക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ടോട്ടൽ കാണുന്നത് 25,000 3000 കുറയ്ക്കണം. 3000 കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും, 22,000. അതിൻ്റെ കൂടെ 5,000 കൂട്ടണം. 5,000 കൂട്ടുമ്പോൾ എത്ര കിട്ടും, 27,000 രൂപ. ഈ എമൗണ്ടാണ് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിലേക്ക് പോകുന്നത്. കേസ് 4 സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഡ്യൂറിംഗ് ദ ഇയർ തന്നിരിക്കുന്നത് 80,000 രൂപയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അത് എഴുതാം. സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിംഗ് ഇൻ ദ ബിഗിനിങ് ഓഫ് ദ ഇയർ എൻഡഡ് 31st March. ബിഗിനിങ്ങിലെ സബ്സ്ക്രിപ്ഷൻ ആണ് തന്നിരിക്കുന്നത്. ബിഗിനിങ്ങിലെ തന്നാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, കഴിഞ്ഞ വർഷത്തെയാണ്. അത് നമ്മൾ ഈ വർഷം കിട്ടി എന്നുള്ള ഈ 80,000 ആ ബിഗിനിങ്ങിൽ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഔട്ട്സ്റ്റാൻഡിംഗ് കിട്ടാനുള്ള പൈസ കിട്ടി എന്ന് നമ്മൾ അസ്യൂം ചെയ്യണമുണ്ട്, മൈനസ് ചെയ്യുകയാണ്. ലെസ് ചെയ്യുന്നു 5,000 രൂപ, ഇത് മൈനസ് ചെയ്യേണ്ട എമൗണ്ട് ആണ്. 3 പറയുന്നത് സബ്സ്ക്രിപ്ഷൻ നോട്ട് എറ്റ് കളക്റ്റഡ് ഫോർ ദ ഇയർ എൻഡഡ് 31st. നോട്ട് എറ്റ് കളക്റ്റഡ് മീൻസ് ഇതുവരെയും കിട്ടിയിട്ടില്ല, ഈ വർഷത്തെ എമൗണ്ട് കിട്ടാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിനെ പ്ലസ് ചെയ്യണം. പ്ലസ് ചെയ്യുന്നു 8,000 രൂപ, ഇത് പ്ലസ് ചെയ്യാനുള്ള എമൗണ്ട് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് സബ്സ്ക്രിപ്ഷൻ ഫോർ ദ ഇയർ എൻഡഡ് 31st March 2019 റിസീവ്ഡ് ഇൻ അഡ്വാൻസ്. അഡ്വാൻസ് ആയിട്ട് 2019 മണി അഡ്വാൻസ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അതെന്ത് ചെയ്യണം, അതും മൈനസ് ചെയ്യണം, ഇതും മൈനസ് ചെയ്യണം. അപ്പം 80,000 കൂടെ 5,000 മൈനസ് ചെയ്യുന്നു, 75,000. 75,000 കൂടെ നമ്മൾ എന്ത് ചെയ്യണോ, 8,000 ആഡ് ചെയ്യുവാണ്, 83,000 കിട്ടുന്നു. 83,000 കൂടെ വീണ്ടും നമ്മൾ 2,000 കുറയ്ക്കുകയാണ്. 83,000 നിന്ന് 2,000 കുറയ്ക്കുമ്പോൾ 81,000 രൂപയാണ് നമുക്ക് ഈ വർഷം ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിലേക്ക് പോകുന്നത്. 4th കേസിൽ നമ്മൾ ഈ എമൗണ്ട് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിലേക്ക് എഴുതണം. ഇനി ലാസ്റ്റ് കേസാണ്, 5th കേസ്. നമ്മൾ എഴുതുന്നു സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഡ്യൂറിംഗ് ദ ഇയർ 90,000 രൂപ നമുക്ക് തന്നിട്ടുണ്ട് എമൗണ്ട്. ഇതിൽ കേസിൽ പറയുന്ന സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിങ് അറ്റ് ദ ഇയർ അറ്റ് ദ എൻഡ് ഓഫ് ദ ഇയർ എൻഡ് 31st 2017. സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിങ് 2018 എന്ന് ഇവിടെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്ന കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ക്വസ്റ്റ്യനിൽ നമ്മുടെ ഇയർ 2018 ആണ്. സെക്കൻഡ് പറഞ്ഞിരിക്കുന്നത് എൻഡ് ദ ഇയർ 31st March 2017 എന്ന ഇയറിൻ്റെ എൻഡ്. 2017 എന്ന ഇയറിൻ്റെ എൻഡ് എന്ന് പറയുമ്പം 2018 തുടക്കമാണ്. എന്ന് വെച്ചാൽ എന്താണ്, ഔട്ട്സ്റ്റാൻഡിങ് ബിഗിനിങ് ആണ്. ഔട്ട്സ്റ്റാൻഡിങ് ബിഗിനിങ് ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഈ എമൗണ്ടിൽ, ഈ 90,000 ഈ ബിഗിനിങ്ങിലെ എമൗണ്ട് നമ്മൾ ഉണ്ട് എന്ന് അസ്യൂം ചെയ്യുകയാണ്. 5,000 രൂപ കിട്ടിയിട്ടുണ്ട്, 2017 5,000 കിട്ടിയിട്ടുണ്ട് എന്ന് അസ്യൂം ചെയ്യുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, മൈനസ് ചെയ്യണം, ലെസ് ചെയ്യുന്നു. അടുത്തത് 3 പറയുന്നത് സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് 31st March 2017. 2017 അഡ്വാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 17 കഴിഞ്ഞ വർഷം അഡ്വാൻസ്, നമ്മുടെ കറണ്ട് ഇയർ 18 ആണ്. അപ്പോൾ അഡ്വാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ആ എമൗണ്ട് എന്ത് ചെയ്യണം, പ്ലസ് ചെയ്യാനുള്ള എമൗണ്ട് ആണ് സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ അഡ്വാൻസ്. നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് 2017 വെച്ചിട്ടായിരിക്കും ക്വസ്റ്റ്യൻ ബേസ് ചെയ്ത് വരുന്നത്. അല്ലെങ്കിൽ ഡയറക്റ്റ് 2018 തന്നെ ഔട്ട്സ്റ്റാൻഡിങ്ങും ബിഗിനിങ്ങും എൻഡും ഒക്കെ ചോദിക്കും. അല്ലെങ്കിൽ 2017 വെച്ചിട്ടായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ 2019 വെച്ചും ചോദിക്കും. 3 വരുന്നത് സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് 31st March 2018. സബ്സ്ക്രിപ്ഷൻ റിസീവ് ചെയ്ത് അഡ്വാൻസ് ആയിട്ട് 2018 കറണ്ട് ഇയറിൽ അഡ്വാൻസ് കിട്ടി. എന്ന് വെച്ചാൽ എന്താണ്, 2019 സബ്സ്ക്രിപ്ഷൻ ആണ് കിട്ടിയത്. അത് നമ്മൾ വീണ്ടും ലെസ് ചെയ്യണം, ലെസ് ചെയ്യുന്നു. നെക്സ്റ്റ് പറയുന്ന സബ്സ്ക്രിപ്ഷൻ നോട്ട് എറ്റ് കളക്റ്റഡ് ഫോർ ദ ഇയർ എൻഡ് 31st March 2018. ഇതുവരെ നോട്ട് എറ്റ് കളക്റ്റഡ് ഇതുവരെയും കിട്ടിയിട്ടില്ല.
അതെന്താണ്? ഈ വർഷത്തെ പൈസയാണ്. നമ്മൾ ഇതുവരെയും കിട്ടാത്ത പൈസയാണെങ്കിലും കിട്ടാത്തതാണെങ്കിലും ഇത് നമ്മൾ 90,000 കിട്ടി, ഇനി 6,000 കിട്ടാനുണ്ട്, അതുകൊണ്ട് നമ്മൾ ആഡ് ചെയ്യുന്നു. ഇനി നമ്മൾ ടാലി ചെയ്യുന്നു. 90,000 നിന്ന് 5,000 പോകുമ്പോൾ 85,000, 85,000 നിന്ന് 3,000 ആഡ് ചെയ്യുന്നു, 88,000 നിന്ന് ഇനി നമ്മൾ 4,000 കുറയ്ക്കുന്നു, 84,000, വീണ്ടും നമ്മൾ 6,000 ആഡ് ചെയ്യുന്നു. 84,000 കൂടെ 6,000 ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് എത്രയാണ്? 90,000 രൂപ. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്. ഇതുപോലെ തന്നെ റെൻറ്റിൻ്റെ കാര്യം വരുന്നത്, സബ്സ്ക്രിപ്ഷൻ പഠിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ റെൻറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് കൺഫ്യൂഷൻ ഒന്നും വരത്തില്ല. എന്തൊക്കെയാണ് വരുന്നത്? ഔട്ട് സ്റ്റാൻഡിങ്, അഡ്വാൻസ്, അരിയേഴ്സ്, അല്ലെങ്കിൽ പിന്നെന്താണ് വരുന്നത്, നോട്ട് എറ്റ് കളക്റ്റഡ്, ഇങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും വരുന്നത്. ഈ വാക്കുകൾ പഠിച്ചു വെക്കുക, ഇയർ നോക്കുക, ഇയർ എന്തായാലും നോക്കുക. ഇയർ ചിലപ്പോൾ 2017 കാര്യമായിരിക്കും തന്നിരിക്കുന്നത്, 2018 ആയിരിക്കും നമ്മുടെ കറണ്ട് ഇയർ. അപ്പോൾ അതും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് സബ്സ്ക്രിപ്ഷൻ്റെ ക്വസ്റ്റ്യൻ ചെയ്യാം, ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാം. എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിൽ ചെയ്യാം. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.